ന്യൂയോർക്ക് സിറ്റി ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഒപ്പം ഇന്ത്യയും ആഹ്ലാദത്തിലാണ്. ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനി ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ന്യൂയോർക്ക് നഗരത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഇന്ത്യൻ അമേരിക്കൻ വംശജൻ ആ പദവിയിൽ എത്തുകയായിരുന്നു. ചിലർ ചോദിച്ചേക്കാം, ഇന്ത്യയിൽ ഇത്രയധികം ആവേശത്തിനും ആഘോഷങ്ങൾക്കും പ്രസക്തി ഉണ്ടോ എന്ന്. ഉണ്ടെന്നാണ് ഉത്തരം. അതിന് പല കാരണങ്ങളുണ്ട്. മംദാനിയുടെ വിജയം വെറും രാഷ്ട്രീയ നേട്ടമല്ല, ഇന്ത്യക്കും ഒരു സവിശേഷമായ അഭിമാന നിമിഷമാണ്. കാരണം മംദാനിയുടെ മാതാവ് പ്രശസ്ത സംവിധായികയായ മീര നായർ ആണ്. സലാം ബോംബെ, മൺസൂൺ വെഡിങ് തുടങ്ങിയ അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത അവരെ ഇന്ത്യയിലെ പ്രേക്ഷകർ ഏറെ ബഹുമാനിക്കുന്നുണ്ട്. മംദാനിയുടെ വിജയാഘോഷത്തിൽ മുഴങ്ങിയത് ബോളിവുഡിലെ സൂപ്പർ ഹിറ്റ് ഗാനമായ ധൂം മച്ചാലേ ആയിരുന്നു. ആ ഗാനത്തിന്റെ താളം പോലെ തന്നെ വിജയം ആഘോഷിക്കാൻ മുഴുവൻ നഗരവും താളം പിടിച്ചു. ഇന്ത്യയിലും സോഷ്യൽ മീഡിയയിൽ പലരും അഭിപ്രായപ്പെട്ടു, ആ ഗാനത്തെക്കാൾ ഉചിതമായൊരു വിജയഗീതം ഉണ്ടായിരിക്കില്ല എന്ന്. ഈ തെരഞ്ഞെടുപ്പ് ഫലം നാഴികക്കല്ലായ നിമിഷമാണ്. മുൻ ഗവർണർ ആൻഡ്രൂ ക്യൂമോയെയും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി കർട്ടിസ് ലീവിയെയും പരാജയപ്പെടുത്തി മംദാനി ചരിത്രം രചിച്ചു. വിജയത്തിന് ശേഷം അദ്ദേഹം പ്രഖ്യാപിച്ചത് മനുഷ്യരാശിക്ക് ഒരു മികച്ച കാലത്തിന്റെ ഉദയമാണിത് എന്നാണ്. 32-ാം വയസ്സിൽ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട മംദാനി ന്യൂയോർക്ക് സിറ്റിയിലെ ആദ്യ മുസ്ലിം മേയറും ഇതുവരെ തിരഞ്ഞെടുക്കപ്പെട്ടത് ഏറ്റവും പ്രായം കുറഞ്ഞ മേയറും കൂടിയാണ്. 2026 ജനുവരി 1-നാണ് അദ്ദേഹം അധികാരമേൽക്കുന്നത്. നമ്മൾ ഒരു രാഷ്ട്രീയ രാജവംശത്തെ അട്ടിമറിച്ചു എന്ന പ്രസ്താവനയോടെ മംദാനി വിജയപ്രസംഗം തുടങ്ങി. മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും അദ്ദേഹത്തിന്റെ നയങ്ങളെയും അദ്ദേഹം കടുത്ത വിമർശനത്തിന് വിധേയമാക്കി. പുനർജനിച്ച ഒരു നഗരത്തിന്റെ വായുവാണ് നമ്മളിപ്പോൾ ശ്വസിക്കുന്നത് എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ജനക്കൂട്ടത്തിൽ ആവേശം നിറച്ചു. പിന്നണിയിൽ ധൂം മച്ചാലേ മുഴങ്ങിക്കൊണ്ടിരിക്കെ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനിടെ മേയർ പദവിയിലേക്ക് എത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ നേതാവിന്റെ വിജയഗീതമായി ആ ഗാനം മാറി. വിജയ റാലിയിൽ മംദാനിയോടൊപ്പം ഭാര്യ രമ ദുവാജിയും അമ്മ മീര നായറും വേദിയിലുണ്ടായിരുന്നു. അഭിമാനവും ആവേശവും നിറഞ്ഞ ആ നിമിഷത്തിൽ ന്യൂയോർക്കും ഇന്ത്യയും ഒരുമിച്ച് ആഘോഷിച്ചു.